ഹായ് ഫ്രണ്ട്സ്, ഞാൻ പ്രിൻസി ജോൺസൺ. കഴിഞ്ഞ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതിയൊരു ഐറ്റവുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ക്രിസ്മസ് ഒക്കെ അടുത്ത് വരുന്നു. ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ നോയമ്പൊക്കെ കഴിയും. അപ്പോൾ നമുക്ക് കഴിക്കാൻ നല്ലൊരു ഡിഷ് ഉണ്ടാക്കണ്ടേ. ഞാനൊരു ചിക്കൻ പിടിയാണ് ഇന്ന് ഉണ്ടാക്കുക. സാധാരണ നമ്മൾ പിടിയും ചിക്കനും വേറെ വേറെ സെപ്പറേറ്റ് ഉണ്ടായി കഴിച്ചിട്ടുണ്ട്. പല രീതിയിലുള്ള ചിക്കൻ പിടിയും. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കുട്ടികളെയൊക്കെ വിചാരിച്ചിട്ട് വളരെ ഒരു എന്താ പറയുക, സൂപ്പി ആയിട്ടുള്ള ഒരു ചിക്കൻ പിടിയാണ്. ചിക്കനും ബോൺലെസ് ചിക്കനും പിടിയും കൂടെയാണ് ബോൺലെസ് ചിക്കനാണ് ഞാൻ അതിനകത്ത് യൂസ് ചെയ്യുക. അതുപോലെ അതൊരു സൂപ്പി ടൈപ്പായിരിക്കും. വലിയ എരിവൊന്നും ഇല്ലാതെ മക്കൾക്കും കൂടെയൊക്കെ പറ്റുന്ന രീതിയിൽ നമുക്കത് ഒന്ന് നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നത്. വാ, നമുക്ക് കിച്ചണിലേക്ക്. എന്തൊക്കെയാണ് അതിനാവശ്യമുള്ള സാധനങ്ങളിൽ നോക്കാം. കേട്ടോ, ബോൺലെസ് ചിക്കനാണ് ഞാൻ എടുത്തേക്കുന്നത്. അല്ലാതെ ബോണുള്ള ചിക്കൻ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് എന്താണ് നമ്മുടെ ഈ കിട്ടുന്നത് അതനുസരിച്ച്. ചെറിയുള്ളിയാണ് കണ്ടോ, ഇത് ഒരു കപ്പുണ്ട്. ഒരു 200 ഗ്രാം ചെറിയുള്ളി ഉണ്ടാവും, അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് 2ാം പാലാണ്, തേങ്ങയുടെ 2ാം പാല്, 1ാം പാല്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഈ പച്ചമുളകിൻ്റെ പേസ്റ്റ്, കുരുമുളക് പൊടി, ഗരം മസാല. ഇത് പിടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാവ് കുഴച്ച്, നിങ്ങൾക്കെല്ലാം അറിയാം, പത്തിരിപ്പൊടി എടുത്തിട്ട് നമ്മൾ ചൂടുവെള്ളത്തിൽ കുഴച്ച് എടുത്ത സാധനമാണിത്. ഇതിനകത്ത് നമ്മൾ ചെറിയ ജീരകവും ഒരു ലേശം തേങ്ങയും കൂടെ ഇട്ടാണ് ഇത് വാട്ടിക്കുഴച്ചത്. നമ്മുടെ എല്ലാ വീടുകളിലും വാട്ടിക്കുഴയ്ക്കാൻ അറിയാം. ഇതൊരു 1/2 കപ്പ് ഇത് പൊടിയെ ഞാൻ എടുത്തിട്ടുള്ളൂ. അതിനാവശ്യത്തിനുള്ള 1 കപ്പ് വെള്ളവും കൂടെ തിളപ്പിച്ച് അതിനകത്ത് പൊടിയും ഉപ്പും ചേർത്ത്, ഉപ്പിട്ട് ആദ്യം തിളപ്പിച്ചതിന് ശേഷം പൊടിയിട്ട് അതിനകത്ത് കുറച്ച് തേങ്ങയും കുറച്ച് ചെറിയ ജീരകവും കൂടെ ചേർത്ത് കുഴച്ച് ഉരുട്ടിയെടുത്തതാണ്. ഉപ്പ് ചേർക്കണം. ഈ കുഴച്ച ഈ പിടി ഇത് ഞാൻ ഉരുട്ടി പിടിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് പിടിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഞാൻ ചെറിയ ബോളാക്കിയിട്ട് നടുക്കൂടെ ഒന്ന് പ്രസ് ചെയ്തിട്ട്, ഇത് പല വലുപ്പത്തിലായി. എൻ്റെ ഭർത്താവൊക്കെ കൂടി ഉണ്ടാക്കിയതായതുകൊണ്ടാണ് ഈ ഷേപ്പിൽ വന്നത്. ഇത് നല്ലപോലെ ഉരുട്ടിയെടുത്തിട്ട് ഇങ്ങനെ ഒരു അമർത്തും കൂടെ അമർത്തിയാൽ മതിയാവും. ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മൾ സ്റ്റൗവൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്തിട്ട് ഒരു 3 സ്പൂൺ എണ്ണ ഒഴിക്കാം. അതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളിയാണ് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വാടട്ടെ. അതിനുശേഷം നമുക്ക് ഒന്ന് വാടുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്താൽ നമുക്കറിയാം, ഇത് അളവൊക്കെ എന്ന് പറഞ്ഞാൽ ഉപ്പിൻ്റെ അളവ് നിങ്ങളുടെ ഇതിനനുസരിച്ചാണ്. കണ്ടോ, ഞാൻ ഒരു എന്ന് പറഞ്ഞാൽ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ടാവും. ഇത് കണ്ടോ. അങ്ങനെ നമ്മുടെ ചെറിയുള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അത് 1 സ്പൂണാണ് ഞാൻ ഇട്ടത്. ഒരു 1.5 സ്പൂൺ ഇടാം. 1.5 സ്പൂൺ ഇട്ടാൽ മതി. അതുപോലെ തന്നെ പച്ചമുളക് കേട്ടോ, ഇതും 1 സ്പൂൺ ഇട്ടിട്ടുണ്ട്. കുറച്ച് ഓക്കെ. മക്കളൊക്കെ കഴിക്കുന്നത് കൊണ്ട് എനിക്ക് അത്ര വലിയ കാര്യമായിട്ട് തോന്നുന്നു. നന്നായിട്ട് പച്ചച്ചുവ മാറുന്നത് നമുക്കൊന്ന് ഇളക്കാം. അതിന് ശേഷം ഇതിനകത്തോട്ട് കുറച്ച് പെപ്പർ പൗഡർ ആഡ് ചെയ്യണം. രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. ടീസ്പൂണാട്ടോ, വലിയ സ്പൂണല്ല. ഇതാ 1 സ്പൂൺ ഗരം മസാലയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന ബോൺലെസ് ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് ഇട്ടിട്ട് ഇനി ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കണ്ട. നമ്മളിത് നന്നായിട്ട് ഇളക്കിയിട്ട് ചെറുതീയിൽ വേവിച്ചെടുക്കുക ചെയ്യുക. കണ്ടോ, ഞാൻ മൂടി വെച്ച് വേവിച്ചേക്കുമായിരുന്നേ. മൂടിയൊക്കെ തുറന്ന് ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. അതിന് ശേഷം നമ്മളുടെ എടുത്തു വെച്ചേക്കുന്ന ഈ 2ാം പാൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുക.
തീ ഇനി ഒന്ന് കൂട്ടി വെക്കാം. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഉണ്ടല്ലോ നമ്മളുടെ പിടി വാരിയിടുക ചെയ്യുക. ഇതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. അങ്ങനെ നമ്മുടെ കണ്ടോ ചിക്കനകത്ത് രണ്ടാം പാൽ ഒഴിച്ച് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമ്മളുടെ പിടി വാരിയിടുക. കണ്ടോ ഇതൊന്ന് ഇളക്കിയിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് മൂടി വയ്ക്കാം. ഒന്നും കൂടെ ഒന്ന് തിളച്ചോട്ടെ. ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഓ നമ്മുടെ പിടിയൊക്കെ തിളച്ചിട്ടുണ്ട്. കണ്ടോ ഇത് നമ്മൾ അരിപ്പൊടി വാട്ടി കുഴച്ചത് കൊണ്ട് അതിന് വേവ് അധികം ഇല്ലല്ലോ. ഒരു തിളച്ചാൽ അത് വെന്തിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നമുക്ക് ഒന്നാം പാല്, അതിനു മുമ്പ് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും, അത് നിങ്ങളുടെ എരിവിനനുസരിച്ചാണ് കേട്ടോ. ഒരു ലേശം കുരുമുളക് പൊടിയും ഒരു ലേശം ഗരം മസാലയും കൂടെ ചേർക്കണം. എരിവിനനുസരിച്ചാണ്. അത് ഇപ്പോൾ വേണ്ടാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. ഇവിടെ ഒരു ലേശം എരിവ് മുന്നോട്ട് വേണ്ടിവരാണ്, അതുകൊണ്ടാണ് ഞാൻ ലേശം കുരുമുളക് പൊടിയും കൂടെ ചേർത്തത്. എന്നിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒന്നാം പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് കുറുകി വന്നാൽ നമുക്ക്, കുറുകി എന്ന് പറയാൻ ഇതിപ്പോൾ ഇരുന്നൊന്ന് കുറുകും. ഇത് നല്ല നീളമെന്നോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് തോന്നിയാൽ ഒരു ലേശം അരിപ്പൊടി തന്നെ നമുക്കൊന്ന് കുറുക്കി ഒഴിക്കാം. ഉപ്പും എരിവും ഒക്കെ നമുക്ക് ഈ സമയത്ത് നോക്കാം. വേണമെങ്കിൽ നമുക്ക് ഒരു സ്പൂൺ അരിപ്പൊടി കുറുക്കിയത്, അരിപ്പൊടി നമ്മൾ വെറുതെ പച്ചവെള്ളത്തിലൊന്ന് കുറുക്കി ഒന്ന് ഒരു 3 സ്പൂൺ ഒഴിക്കാം. ഇത് ആവശ്യമുണ്ടെങ്കിൽ മതി കേട്ടോ. ഇത് ഇപ്പം തന്നെ ഇരുന്നൊന്ന് കുറുകും. നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അതിനകത്ത് ഒരു കാര്യം കൂടി ഉണ്ട്. നമുക്ക് കുറച്ച്, നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇടണം. ചിലവർക്ക് മല്ലിച്ചപ്പ് ഇഷ്ടമില്ല, ചിലവർക്ക് മല്ലിച്ചപ്പ് ഇഷ്ടമാണ്. അപ്പം നിങ്ങളുടെ ഓപ്ഷൻ ഇഷ്ടം അനുസരിച്ച് ഞാൻ ഒരു ലേശം മല്ലിച്ചപ്പ് ഇടുന്നുണ്ട്. സ്റ്റൗവെല്ലാം നമ്മൾ ഓഫാക്കി അത് അവിടെ ഇരുന്ന് സെറ്റ് ആകുമ്പോൾ നമുക്ക് സെർവിങ് ബൗളിലേക്ക് എടുക്കാം. നമ്മുടെ ചിക്കൻ പിടി റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് എടുക്കാം കേട്ടോ. നല്ല സൂപ്പ്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ പിടി റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. എന്തായാലും നിങ്ങൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം പറയണം. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അതുപോലെ തന്നെ ഇത് ഷെയർ ചെയ്യുക. ചിക്കൻ പിടിയുടെ റെസിപ്പി ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ മറന്നു പോകരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ഓക്കെ, താങ്ക് യു.